Hello guys, in this video we will talk about cockatiel tattala പറ്റിയിട്ടാണ്. അപ്പോൾ cockatiel തത്തകളിൽ ഏത് നിറത്തിലുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് എന്നും അതുപോലെ cockatiel തത്തകൾ മനുഷ്യരുമായിട്ട് നന്നായിട്ട് ഇണങ്ങുമോ ഇണങ്ങില്ലയോ അല്ലെങ്കിൽ cockatiel തത്തകൾ സംസാരിക്കുമോ സംസാരിക്കില്ല എന്നാണ് പറയാൻ പോകുന്നത്. യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട് തത്തകൾ സംസാരിക്കും അല്ലെങ്കിൽ സംസാരിക്കില്ല അങ്ങനെ പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് 100% ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. എല്ലാ ഡൗട്ട്സും ക്ലിയർ ആവും. ഓക്കെ, അപ്പോൾ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, നമ്മുടെ ചാനലിൽ ഒരുപാട് നാളായിട്ട് സബ്സ്ക്രൈബേഴ്സ് ചോദിക്കുന്നുണ്ടായിരുന്നു cockatiel തത്തകളെ പറ്റിയിട്ട് വീഡിയോസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ആഴ്ചയിലും ഓരോ വീഡിയോസ് എക്സോട്ടിക് ബേർഡ്സിനെ പറ്റിയിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എക്സോട്ടിക് ബേർഡ്സ് എന്ന് പറഞ്ഞാൽ ഫോറിൻ തത്തകളെ പറ്റിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റെപ്പായിട്ട് തന്നെ പോവാം. ഞാൻ ആദ്യമായിട്ട് cockatiel തത്തകളുടെ ഒരു ബ്രീഫ് ഇൻട്രഡക്ഷൻ തരും. രണ്ടാമതായിട്ട് cockatiel തത്തകളുടെ ബ്രീഡിംഗ് ഏജ് ബ്രീഡിംഗ് ടൈം പറഞ്ഞു തരും. പിന്നെ മൂന്നാമതായിട്ട് പറയാൻ പോകുന്നത് ഈ cockatiel തത്തകളുടെ ഏത് നിറത്തിലുള്ളതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാൻ പോവുകയാണ്. നാലാമതായിട്ട് cockatiel തത്തകളുടെ പ്രൈസിങ്ങും അഞ്ചാമതായിട്ട് cockatiel തത്തകൾ നന്നായിട്ട് മനുഷ്യരായിട്ട് ഇണങ്ങുമോ അല്ലെങ്കിൽ നന്നായിട്ട് സംസാരിക്കുമോ ഇല്ലയോ എന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അത് നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാതെ ഒന്നൊന്നായിട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് cockatiel തത്തകളെ പറ്റിയുള്ള ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷനാണ് പറയാൻ പോകുന്നത്. ഗൈസ്, cockatiel തത്തകൾ ഓസ്ട്രേലിയൻ സ്വദേശികളാണ്. അതായത് കൊക്കാറ്റോ അംബ്രല്ലോ കൊക്കാറ്റോ എന്നൊക്കെ പറയുന്ന തത്തയുടെ വേറൊരു ബ്രീഡ് തന്നെയാണ്, വേറൊരു ടൈപ്പാണ്. ഓക്കെ, കൊക്കാറ്റോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് കൊക്കാറ്റോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കൊക്കാറ്റോയും കോക്കറ്റയിലും തമ്മിലുള്ള സിമിലാരിറ്റി കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ കോക്കറ്റയിലെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് 15 to 20 വർഷം വരെയാണ് കോക്കറ്റയിലിൻ്റെ ലൈഫ് സ്പാൻ. ചില തത്തകൾ 25 വർഷം വരെയും ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൈഫ് സ്പാൻ എന്ന് വെച്ചാൽ 10, 15, 20 ആ ഒരു റേഞ്ച് തന്നെയാണ്. ഓക്കെ, പിന്നെ ഈ കോക്കറ്റയിൽസ് ഒരുപാട് വെറൈറ്റീസിൽ കാണുന്നുണ്ട്. ഗ്രേ കോക്കറ്റയിൽസ് ഉണ്ട്, പിന്നെ യെല്ലോ കോക്കറ്റയിൽസ് ഉണ്ട്, അതുപോലെ തന്നെ യെല്ലോ ക്രീം കളർ കോക്കറ്റയിൽസ് ഉണ്ട്, പിന്നെ അൽബീനോ കോക്കറ്റയിൽസ് ഉണ്ട്, അതുപോലെ പിന്നെ വൈറ്റ് ആൻഡ് ഗ്രേ കളറിലായിട്ടുള്ള കോക്കറ്റയിൽസ് ഉണ്ട്. ഡിഫറെൻറ്റ് ബ്രീഡ്സ് ആണ്. വ്യത്യസ്ത തരങ്ങളിലുള്ള ഒരുപാട് കോക്കറ്റയിൽസ് ഉണ്ട്. മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ചീപ്പായിട്ടുള്ള കോക്ടെയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ക്രീം കളറിലുള്ള കോക്ടെയിലും അതുപോലെ തന്നെ ഗ്രേ കളറിലുള്ള കോക്ടെയിലുമാണ്. ഇനി രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് ഈ വ്യത്യസ്ത നിറങ്ങളിൽ ഏത് കളറിലുള്ള കോക്കറ്റയിലാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് പറയാൻ പോകുന്നത്. അതായത് നിങ്ങൾ ബിഗിനറാണ്, നിങ്ങൾ ആദ്യമായിട്ട് തത്തയെ വളർത്തുന്ന കോക്കറ്റയിൽസിനെ സൂക്ഷിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് യെല്ലോ കോക്കറ്റയിലും അല്ലെങ്കിൽ ഈ ക്രീം കളർ കോക്കറ്റയിലും അതുപോലെ തന്നെ ഗ്രേ കളർ കോക്കറ്റയിലുമാണ്. അപ്പോൾ ഇവർ രണ്ടും തന്നെ മാർക്കറ്റിൽ ചീപ്പാണ് അത്യാവശ്യം. ഓക്കെ, അപ്പോൾ ഇവർ വളർത്തിയതിന് ശേഷം നിങ്ങൾക്ക് പിന്നെ അൽബീനോ കോക്കറ്റയിലോ അല്ലെങ്കിൽ വൈറ്റ് ആൻഡ് ഗ്രേ കോക്കറ്റയിൽസിലോട്ട് മാറാം. ഓക്കെ, അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ക്രീം കളറും ഗ്രേ കളറും തന്നെയാണ്. മൂന്നാമതായിട്ട് ഇനി കോക്കറ്റയിൽസിൻ്റെ ബ്രീഡിങ്ങിനെ പറ്റി പറയാം. കോക്കറ്റയിൽസിൻ്റെ ബ്രീഡിംഗ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ സ്പ്രിംഗ് ടു ഓട്ടം വരെയാണ് അവരുടെ ആ ഒരു ബ്രീഡിംഗ് സെക്ഷൻ എന്ന് പറയുന്നത്. അവർ വർഷത്തിൽ 3 to 4 തവണ മെയ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ഓരോ മെയ്റ്റിലും 3 to 4 eggs വരെ ലേ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഹാച്ചറി റേറ്റ്, എഗ്സിൻ്റെ ഹാച്ചറി റേറ്റ് ഹൈ ആണ്. നമ്മുടെ കേരളത്തിലെ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് നന്നായിട്ട് ബ്രീഡാകും. അതുപോലെ തന്നെ ഒരുപാട് ബ്രീഡേഴ്സ് ഇത് ബ്രീഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തന്നെ കോക്കറ്റയിൽസിനെ ഒരുപാട് വൈഡ് റേഞ്ചിൽ തന്നെ അവർ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ഗൈസ്, ഈ കോക്കറ്റൽ പാരറ്റ്സിൻ്റെ ബ്രീഡിംഗ് ഏജ് എന്ന് പറയുമ്പോഴത്തേക്ക് 2 വയസ്സ് തൊട്ടാണ്. അപ്പോൾ നിങ്ങൾ ബ്രീഡിങ്ങിനൊക്കെയാണ് മേടിക്കുന്നതെങ്കിൽ 1.5 വയസ്സുള്ള പാരക്കീറ്റ്സിന് അല്ലെങ്കിൽ പാരറ്റ്സിനെ മേടിച്ചതിന് ശേഷം മെയിലും ഫീമെയിലും 1.5 വയസ്സുള്ളതിനെ മേടിച്ചതിന് ശേഷം ഒരു 6 മാസം നിങ്ങൾ ഫുഡൊക്കെ കൊടുത്ത് നല്ല വെള്ളമൊക്കെ കൊടുത്ത് നന്നായിട്ട് കേജൊക്കെ ഒന്ന് ഫ്രണ്ട്ലി ആക്കിയതിന് ശേഷം പിന്നെ ബ്രീഡിംഗ് ഇട്ടാൽ നന്നായിട്ട് ബ്രീഡാകും. ഓക്കെ, ഇതിന് നാലാമതായിട്ട് പറയാൻ പോകുന്നത് ഇവരുടെ മാർക്കറ്റ് റേറ്റിനെ പറ്റിയിട്ടാണ്. ഗൈസ്, ആദ്യം അഡൾട്ട് തത്തകളുടെ പ്രൈസ് പറയാം, പിന്നെ അതിനുശേഷം കുഞ്ഞു തത്തകളുടെ പ്രൈസും പറയാം. ഗൈസ്, അഡൾട്ട് കോക്കറ്റയിൽസിൻ്റെ പ്രൈസ് ആണെങ്കിൽ ഒരു പെയറിന് 2600 രൂപയാണ് വരുന്നത്. അത് ക്രീം കളർ യെല്ലോയിഷ് ക്രീം കളറിലുള്ള കോക്കറ്റയിൽസിൻ്റെ കാര്യമാണ് പറയുന്നത്. ഒരു പെയറിന് 2600 രൂപയാണ് ഞാൻ പറയുന്നത്. ഇവിടുത്തെ സാധാരണ ഒരു മീഡിയം റേറ്റ് എന്ന് പറയുമ്പോൾ അതാണ്. ഒരു 100-200 രൂപ കൂടിയോ കുറഞ്ഞൊക്കെ നിൽക്കാം. ഓക്കെ, പിന്നെ അടുത്ത് ഗ്രേ കോക്കറ്റയിലിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 2500 രൂപയാണ്. ഇതും മുമ്പ് പറഞ്ഞ പോലെ വേരിയേഷൻസ് സംഭവിക്കാം. പക്ഷേ ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഒരു കോമൺ പ്രൈസ് എന്ന് പറയുമ്പോൾ 2500 രൂപയാണ് പെയറിന്. ഇനി കുഞ്ഞുങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ഞാൻ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കൻ്റെ പ്രൈസാണ് പറയാൻ പോകുന്നത്. ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1000 തൊട്ട് 1500 രൂപ, 1700 രൂപ, 1800 രൂപ അതുവരെയൊക്കെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കന്, കോക്കറ്റയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കന് പ്രൈസ് ആവുന്നുണ്ട്. ഒരു മന്തിന് താഴെ ഹാൻഡ് ഫീഡിങ് ചിക്കന്. അപ്പോൾ ഞാൻ പറയുകയാണ് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഹാൻഡ് ഫീഡിങ് കഴിഞ്ഞ് ഒരു 2 മാസം 3 മാസമായുള്ള തത്തകളെ മേടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോഴും ആ ഒരു ഏജിലൊക്കെ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇണങ്ങുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് ആ ഒരു റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഇനി ഹാൻഡ് ഫീഡ് ഒന്നും ചെയ്യാൻ അറിയില്ല അല്ലെങ്കിൽ അതൊക്കെ പേടിയാണെങ്കിൽ നിങ്ങൾ 2 മാസം 3 മാസം ടൈമിൽ എടുത്താൽ മതി. ഇനി ഏറ്റവും ലാസ്റ്റ് 5ാമതായിട്ട് പറയാൻ പോകുന്ന ഒരു മനുഷ്യരുമായിട്ടാണ്. കോക്കറ്റയിൽ തത്തകൾ എന്ന് പറഞ്ഞാലും മനുഷ്യരുമായിട്ട് ഏറ്റവും കൂടുതൽ ഇണങ്ങുന്ന തത്തയാണ് കോക്കറ്റയിൽ തത്തകൾ. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ എന്തുകൊണ്ട് പറഞ്ഞു ഈ കൊഞ്ഞൂർ തത്തകളെക്കാളും മനുഷ്യരുമായിട്ട് ഇണങ്ങാൻ ചാൻസ് ഉള്ളൊരു തത്തയാണ് ഈ കോക്കറ്റയിൽസ് എന്ന് പറയുന്നത്. മനുഷ്യരായിട്ട് നന്നായിട്ട് ഇണങ്ങും. അതുപോലെ തന്നെ ഈ നമ്മൾ പറത്തി വിട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരുന്ന സിസ്റ്റം ഉണ്ടല്ലോ, അത് ഫ്രീ ഫ്ലൈറ്റ് എന്ന് പറയുന്ന സംഭവം, അതൊക്കെ കോക്കറ്റയിൽസ് നല്ല സൂപ്പറായിട്ട് ചെയ്യും. നിങ്ങൾ നന്നായിട്ട് ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ
സിമ്പിളായിട്ട് അതൊക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഫ്രീ ഫ്ലൈറ്റ് ഒക്കെ നിങ്ങൾക്ക് പറത്തി വിട്ടിട്ട് തിരിച്ച് വരുന്ന രീതിയിലൊക്കെ ചെയ്യാം. അങ്ങനെ ട്രെയിനിങ്ങിന് ഏറ്റവും ബെസ്റ്റാണ് ഗൈസ് കോക്കറ്റെയിൽസ് എന്ന് പറയുന്നത്. ഒരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളായിട്ട് നന്നായിട്ട് ഇണങ്ങും എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് നന്നായിട്ട് ഇണങ്ങും. നിങ്ങളുടെ ഒരു പെറ്റിനെ കൊണ്ടു നടക്കുന്ന പോലെ തന്നെ കോക്കറ്റെയിൽസിനെ കൊണ്ടു നടക്കാം. ഓക്കെ, ഫോർ ഷുവർ, ഞാൻ 100% ഉറപ്പ് തരാം. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് തത്തയെ വളർത്തണമെങ്കിൽ ഒരു പെറ്റായിട്ട് വെക്കണമെങ്കിൽ കോക്കറ്റെയിൽ ഈസ് ദ ബെസ്റ്റ്. ഓക്കെ, ഇനി അടുത്ത് സംസാരിക്കുന്ന കാര്യത്തിൽ വരാം. സംസാരിക്കുന്ന കാര്യത്തിനെ പറ്റി ഒരുപാട് പേർക്ക് സംശയമുണ്ട്, സംസാരിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഗൈസ് ദ ഫാക്റ്റ് എന്ന് പറഞ്ഞാൽ കോക്കറ്റെയിൽ പാരക്കീറ്റ്സ് സംസാരിക്കില്ല. ഓക്കെ, കോക്കറ്റെയിൽ തത്തകൾ സംസാരിക്കില്ല. അവർ പക്ഷേ സംസാരിക്കില്ലെന്ന് വെച്ചാൽ നിങ്ങൾ നിർത്തണ്ട, സംസാരിക്കില്ല. ബട്ട് അവർ സറൗണ്ടിങ്സിൽ കാണുന്ന എല്ലാ സൗണ്ടും ഇമിറ്റേറ്റ് ചെയ്യും. നിങ്ങളുടെ ഫോണിൻ്റെ റിംഗ് ടൂൺ അടക്കം എല്ലാ സൗണ്ട്സും അവർ ഇമിറ്റേറ്റ് ചെയ്യും. നമ്മളിവിടെ ഉണ്ടായിരുന്ന കോക്കറ്റെയിൽസ് എൻ്റെ ഫോണിൻ്റെ റിംഗ് ടൂൺ വാട്സാപ്പിൽ വരുന്ന മെസ്സേജിൻ്റെ ആ സൗണ്ട് വരെ ഉണ്ടാക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ സൗണ്ടുകൾ എല്ലാവരും ക്യാച്ച് ചെയ്യും. സറൗണ്ടിങ്സിലുള്ള എല്ലാ സൗണ്ടുകളും, കോഴി കൂവുന്നത് മുതൽ കാക്ക സൗണ്ട് ഉണ്ടാക്കുന്നതായാലും തത്തകൾ വിളിക്കുന്നതായാലും സൗണ്ടുകൾ എല്ലാ സൗണ്ടും അവർ ക്യാച്ച് ചെയ്യും. പക്ഷേ സംസാരിക്കില്ല. അവർ 100% ഉറപ്പാണ് അവർ സംസാരിക്കില്ല. യൂട്യൂബിൽ വീഡിയോസ് ആണ് നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ. പക്ഷേ അതൊക്കെ 100-1 അല്ലെങ്കിൽ 1,00,000-1-2 തത്തകളായിരിക്കും ഇങ്ങനെ സംസാരിക്കുന്നത്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എല്ലാം ക്ലാരിഫൈ ആയെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് സംശയങ്ങൾ എന്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ റീപ്ലൈ തന്നേക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തേക്കണം. ഓക്കെ, അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ ഇറ്റ്സ് മീ ആഷിഖ് സൈനിങ് ഔട്ട് ഫ്രം യുവേഴ്സ് ഓൺലി പെറ്റ്സ് ട്യൂബ്.